ഹലോ സെൽഫ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് 5Sൻ്റെ കുറേ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സ്ക്രൂ അഴിക്കാം, സിം ട്രേ അഴിച്ചു വെക്കാം. ശേഷം ഡിസ്പ്ലേ ഓപ്പണർ ഉണ്ടെങ്കിൽ ഓപ്പണർ വെച്ച് അഴിക്കുക, ഇല്ലെങ്കിൽ എക്സ്ട്രാ ഷീറ്റോ ബ്ലേഡോ വല്ലതും സൈഡിൽ കുത്തിയിറക്കി മുകളിലോട്ട് പൊക്കിയാൽ മതി. ഡിസ്പ്ലേ അഴിഞ്ഞ് കിട്ടും. താഴേന്ന് അഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചഴിക്കുക, സൈഡും ഒന്ന് തിക്കി അഴിക്കുക, അല്ലെന്നൊരിയിൽ ഡിസ്പ്ലേ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇത് പൊക്കിയെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ഫിംഗറിൻ്റെ സ്ട്രിപ്പ് പൊട്ടാതെ നോക്കണം. ശകലം അങ്ങ് പൊക്കി വെച്ച് ഫിംഗറിൻ്റെ സ്ട്രിപ്പ് അങ്ങ് ഡിസ്കണക്റ്റ് ആക്കുക. ശേഷം ഈ കണക്ടറുകളെല്ലാം ഒന്ന് പിടിപ്പിക്കുക, എന്നിട്ട് ഡിസ്പ്ലേ മാറ്റി വയ്ക്കുക. ബാറ്ററി പിടിപ്പിക്കുക. ആദ്യം തന്നെ അഴിക്കുമ്പോഴേ നമ്മൾ ആ ബാറ്ററിയിൽ വോൾട്ടേജ് ഏത് കണ്ടീഷനും ആകട്ടെ, ഡെഡോ ചാർജിങ് കംപ്ലൈൻറ്റോ ഒക്കെ ആണെങ്കിലും ബാറ്ററിയിൽ വോൾട്ടേജ് കാണാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ 3.7 വോൾട്ടേജ് ആക്കുക. വോൾട്ടേജ് 3.7 ഇല്ലെങ്കിൽ വോൾട്ടേജ് 3.7 ആക്കുക. അപ്പോൾ പിന്നെ ചാർജിങ് കംപ്ലൈൻ്റ് ഒക്കെ ആണെന്നൊരു ആദ്യം നമ്മൾ ചാർജിങ്ങിൻ്റെ ചാർജിങ് കേബിള്, ചാർജിങ് സോക്കറ്റ് ഇത് രണ്ടും ഓരോന്ന് മാറി നോക്കുക. നമ്മുടെ ചാർജറില്ലേ, അത് ഒന്ന് മാറണം ആദ്യം. അത് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരെണ്ണം ഇട്ട് നോക്കണം, വേറെ ഫോണിലല്ല എന്ന രീതിയിൽ ചാർജ് കയറണമെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ രണ്ടാമത് വരുന്നതാണ് ചാർജിങ് കണക്ടർ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, ഇല്ലെന്നൊരിൽ ചാർജിങ്ങിൻ്റെ സ്ട്രിപ്പ് മൊത്തമായിട്ടൊന്ന് മാറി നോക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമേ ബാറ്ററിയിൽ ഫുള്ള് ചാർജ് ഉണ്ട്, 3.7 വോൾട്ടേജ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ബൂസ്റ്റർ വെച്ച് ഇല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്ത് വെച്ച് ചാർജ് കുത്തിയിട്ട് കയറുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇത്രയും സംഭവങ്ങൾ ഓക്കെ ആക്കി വെച്ച് കയറുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ടേ ബോർഡിൽ നോക്കാവുള്ളൂ. നമുക്കിതിൻ്റെ ചാർജിങ്ങിൻ്റെ സ്ട്രിപ്പ് അഴിക്കുന്നതെന്ന് നോക്കാം, എങ്ങനെയാണ് ചാർജിങ്ങിൻ്റെ സ്ട്രിപ്പ് അഴിക്കുന്നതെന്ന്. ഇനി ആ 3 സ്ക്രൂ ആണ് ചുവട്ടിലുള്ളത്. 3 സ്ക്രൂ അഴിക്കുക. പിന്നെ അത് അഴിച്ച് വരുമ്പോൾ 2 കൂടെ ഉണ്ട് കേട്ടോ, ചാർജിങ് കണക്ടർ ഫിക്സ് ആക്കിയേക്കുന്നത്. അതും കൂടെ ഒന്ന് അഴിക്കുക. അഴിച്ച് റിങ്ങർ എടുത്ത് മാറ്റി വെക്കുക. ശേഷം അടിയിൽ നിന്ന് ഇച്ചിരി ഗമ്മുണ്ടെന്ന് തോന്നുന്നു, അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് പൊക്കിയിട്ട് ശ്രദ്ധിച്ചഴിക്കുക. അപ്പോൾ അത് ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. ഈ സൈഡ് കുഴപ്പമില്ല, പക്ഷേ ഈ നമ്മുടെ ഹെഡ്ഫോൺ ജാക്കിയിരിക്കുന്ന ഭാഗം വരുമ്പോൾ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് അഴിച്ചെടുക്കേണ്ടത് നിർബന്ധമാണ്. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജിങ് കണക്ടർ അഴിച്ചെടുക്കണം. നമുക്ക് അല്ലാതെ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ബോഡി ചെക്ക് ചെയ്യാൻ ഒരു സൗകര്യക്കുറവാണ്. അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ചാർജർ കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം എവിടം വരെ വോൾട്ടേജ് വരുന്നുണ്ട്, എവിടം വരെ പോകുന്നുണ്ടെന്നത്. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഇടയില്ല, അതാണ്. അപ്പം ഹെഡ്ഫോൺ
ഐഫോണിൻ്റെ സോക്കറ്റും കൂടെ പതുക്കെ ഊരിയെടുക്കുക. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഒട്ടുമിക്ക കംപ്ലൈൻറ്റുകളെല്ലാം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഈ 5Sൻ്റെ സ്പീക്കർ പ്രോബ്ലംസ്, അതിന് കൊടുക്കുന്ന ജമ്പറുകൾ, പിന്നെ ചാർജിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, പിന്നെ ഡിസ്പ്ലേ ബ്ലാക്ക് ലൈറ്റ്, പിന്നെ അതും ഇതൊക്കെ പറയുന്നുണ്ട്. ഈ ഡിസ്പ്ലേ ഇങ്ങനെ ഈ ബ്ലൂ ലൈൻ വന്നിട്ട് ഉള്ള പരിപാടി, പിന്നെ ബാറ്ററി കണക്റ്റിൻ്റെ കണക്ഷനൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമുക്ക് ആദ്യം ഏത് തന്നെ പറയാം, നമുക്ക് ക്യാമറ തന്നെ പറയാം. ക്യാമറയുടെ സർക്യൂട്ട് ഇതാണ്. ഇതിൻ്റെ ലൈനുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിക്ചറിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ടേ നമുക്ക് ഇയർഫോണിൻ്റെ ലൈൻ പോകുന്നു നോക്കാം. ഇയർഫോണിൻ്റെ ലൈന് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ കണ്ടിന്യൂറ്റി ഉണ്ടോ എന്ന് കണ്ടിന്യൂറ്റി പോളിലിട്ടേച്ച് കണ്ടിന്യൂറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കണ്ടിന്യൂറ്റി ഇല്ലെങ്കിൽ ഒരു ജമ്പർ അടിച്ചു കൊടുക്കുക, അല്ല സ്ട്രിപ്പ് മാറിയാലും മതി, സ്ട്രിപ്പ് മാറിയിട്ടാലും മതി. പിന്നെ നമുക്ക് ബാറ്ററിയുടെ വേസ് ലാസ്റ്റ് പറയാം. നമുക്ക് ചാർജിങ് കംപ്ലൈൻറ്റ് പറയാം. ചാർജിങ് കംപ്ലൈൻറ്റിന് ആദ്യം നിങ്ങൾ ഈ ചാർജർ കുത്തുക. ഇങ്ങനെ ബോർഡ് മാത്രം ഇളക്കി എടുത്തിട്ട് ചാർജിങ് കണക്ടർ അതുമായിട്ട് കണക്ട് ചെയ്ത് വെച്ച് ചാർജർ കുത്തുക. ചാർജർ കുത്തുമ്പോൾ നിങ്ങളുടെ വോൾട്ടേജ് മൾട്ടിമീറ്ററിൽ 10 വോൾട്ടേജ് ഇട്ടേച്ച് 10 വോൾട്ടേജ് സെറ്റ് ചെയ്ത് വെച്ച് നിങ്ങൾ ബാറ്ററി കോണ്ടാക്റ്റിൽ ബാറ്ററി കുത്തണ്ട കേട്ടോ, ബാറ്ററി കുത്താതാണ്ട് ചാർജിങ് കണക്ടർ മാത്രം കുത്തി വെച്ച് ബാറ്ററി കണക്ടറിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കുക. അപ്പോൾ 3 മുകളിലോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ 3.7 അടുത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിന് ചാർജിങ് കംപ്ലൈൻ്റ് ഇല്ല. അപ്പോൾ ഈ സാധാരണ ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3.7 വോൾട്ടേജ് കാണിക്കും. ഒരു അര സെക്കൻഡ് കഴിയുമ്പോൾ അത് നേരെ 2 ആവും, പിന്നെ 3.7 ആവും, 2 ആവും, 3.7 ആവും, അങ്ങനെ ഒരു ഇത് കൂടുതൽ വരുന്നുണ്ടാവും. ഇങ്ങനെ കാണിക്കുന്നതനുസരിച്ച് ഡിസ്പ്ലേ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. ചാർജിങ് ആവും ഡിസ്കണക്റ്റ് ആവും, ചാർജിങ് ആവും ഡിസ്കണക്റ്റ് ആവും. ആ കംപ്ലൈൻറ്റിന് ഈ സ്പെയർ എടുത്തേച്ച് സ്പെയർ മാറ്റുക, ഇതുപോലൊരു ജമ്പർ അടിച്ചങ്ങ് കൊടുക്കുക. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് മാറും, ഉറപ്പാണ്. പിന്നെ വന്നിട്ട് ഡിസ്പ്ലേ ബാക്ക് ലൈറ്റിനെ പറ്റി പറയാം. ഡിസ്പ്ലേ ബാക്ക് ലൈറ്റിൻ്റെ കണക്ഷൻ കയറുന്ന ലൈനുകൾ IC എല്ലാം ഞാൻ ഈ ചിത്രത്തിൽ മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. എൻ്റെ എല്ലാ കണക്ഷനുകളും ഞാൻ ഇതിൻ്റെ ലൈറ്റിൻ്റെ നിങ്ങൾ മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി പ്രോബിലിട്ടേച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. കണക്ടറിൻ്റെ അവിടെ ഒരു കപ്പാസിറ്ററിലേക്കും ഒക്കെ ആയിട്ടാണ് കണക്ഷൻ കയറുന്നത്. നിങ്ങൾ ഈ ലൈനിലെല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുക. ഇത് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈറ്റിൻ്റെ പ്രശ്നം ശരിയായി കിട്ടും.
ഇനി ക്യാമറയുടെ IC ഇതാണ്, ക്യാമറയുടെ പ്രോബ്ലമാണ് പറയുന്നത്. ക്യാമറയുടെ IC കാര്യങ്ങളും അതിൻ്റെ ലൈൻ പോകുന്ന കൺസെൻസും ആണ് ഞാൻ ഈ ചിത്രത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ ക്യാമറയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാകും. ഇതിലേതെങ്കിലും പ്രിൻ്റ് ഡാമേജ് ആയിട്ടുണ്ടാകും, അല്ലെന്നൊരു കണക്ഷൻ കറക്റ്റായിട്ട് വരുന്നുണ്ടാകില്ല, അല്ലെ ജമ്പറിൻ്റെ കുറവുണ്ടാകും. അതേതാണെന്ന് നോക്കി വെച്ച് നിങ്ങൾ വേണ്ട പോലെ ചെയ്യുക. ഇതേ നമ്മുടെ ഡിസ്പ്ലേ ഇങ്ങനെ ബ്ലൂ ലൈറ്റ് ഒക്കെ ആയിട്ട് വന്നിച്ച് കളിക്കുന്ന പരിപാടിക്ക് ഈ കണക്ടർ ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിൻ്റെ കണക്ടറിൻ്റെ ചുറ്റുപാടുമുള്ള സ്പെയറുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. ഇതൊക്കെയാണ് പിന്നെ ഇതിൻ്റെ മുകളിലിരിക്കുന്ന ആ സ്പെയർ ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കുക. അതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ വന്നേച്ചിനി പറയാനുള്ളത് ചാർജിങ്ങിൻ്റെ തന്നെയാണ്. ചാർജിങ്ങിൻ്റെ ഒരു അടുത്തൊരു ജമ്പറാണ് ഇത്. അതേ സെയിം സാധനം തന്നെയാണ്. പിന്നെ ഈ ജമ്പറൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ അവിടെ സോൾഡറിങ് ആണ് വളരെ ഷാർപ്പായിട്ട് വയ്ക്കുക, ക്ലീൻ ചെയ്തെടുക്കുക, ഫ്ലെക്സ് വരട്ടുക, ഒറ്റ പിടിപേരിന് സോൾഡർ ചെയ്യുക. ഇവിടുന്നൊക്കെ ഈ പ്രിൻ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഷി ഇട്ട് നോക്കിയാൽ കറുത്ത പിന്നെ U2IC കയറുന്നത്, ഈ ഒരു സ്പെയറിലും കയറുന്നില്ല. അപ്പം അവിടുന്നൊന്നും പ്രിൻ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും ചാർജിങ് റെഡിയാക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ചാർജിങ്ങിൻ്റെ കണക്ടറിൽ വരുന്ന സപ്ലൈ നമ്മൾ ബോർഡിലുള്ള കണക്ടറില്ലേ, ചാർജ് കയറുന്ന കണക്ടറിൻ്റെ ഏറ്റവും മുകളിൽ ഭാഗത്താണ് വരുന്നത്. അവിടുന്ന് പോകുന്ന ലൈനുകളാണ് ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അവിടുന്ന് ഇങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്കത് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാക്കി ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.